ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം സ്ത്രീക്ക് സമ്പൂർണമായ സ്വാതന്ത്ര്യം നൽകുന്നു എന്നാണ് പൊതുവെയുള്ള തള്ളുകൾ. എന്നാൽ സ്ത്രീയെ ഒരു മനുഷ്യനായി പോലും ഇസ്ലാം പരിഗണിക്കുന്നില്ല എന്ന് നമുക്കറിയാം. പട്ടിയോടും കറുത്ത കുതിരയോടുമൊക്കെയാണ് ഇസ്ലാം സ്ത്രീയെ ഉപമിച്ചിരിക്കുന്നത് തന്നെ. തന്നെയുമല്ല, ഖുർആൻ സ്ത്രീയെ പരിചയപ്പെടുത്തുന്നത് ഒരു കൃഷിയിടമായിട്ടാണ്. ഭൂമി, അതായത് ഭൂമിയിൽ നിന്ന് നമുക്ക് എന്താണ് വേണ്ടത്? ലാഭം കൊയ്യാൻ പറ്റണം, കൃഷി ചെയ്യണം, കാർഷിക വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കണം. ആ കാർഷിക വസ്തുക്കൾ എപ്പോഴും കർഷകന് മാത്രം സ്വന്തമായിരിക്കും. അതിനകത്ത് എന്തെങ്കിലും ഒരു ഓണർഷിപ്പ് കൃഷിഭൂമിക്ക് പറയാനില്ല. അപ്പോൾ കൃഷിഭൂമി എന്ന് പറഞ്ഞാൽ അത് ജീവനില്ല, അതിന് അഭിപ്രായ സ്വാതന്ത്ര്യം ഒന്നുമില്ലല്ലോ. ഭൂമി എന്ന് പറഞ്ഞാൽ തന്നെ കാര്യം മനസ്സിലായില്ലേ? ചില ഉസ്താദന്മാർ അതിന് പറഞ്ഞു, പെണ്ണ് എന്ന് പറഞ്ഞാൽ കൃഷിഭൂമി എന്ന് ഖുർആൻ പറഞ്ഞത് അവൾ ബെഡ്ഷീറ്റാണ്, അവൾ എപ്പോഴും കിടക്കണം. അവളെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ലക്ഷ്യമേ അവളുടെ ജീവിതത്തിലുള്ളൂ, പുരുഷനെ തൃപ്തിപ്പെടുത്തുക. എന്നാൽ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും പെണ്ണിനേറെ മുൻതൂക്കമുണ്ട് ഇന്ന്. എന്നാൽ ഇസ്ലാമിക രാജ്യങ്ങളെ കടത്തി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ മുസ്ലിം തീവ്രവാദികൾ. ഇസ്ലാമിസ്റ്റുകള് അവര് 6-ാം നൂറ്റാണ്ടിൽ പ്രവാചകന്റെ കാലഘട്ടത്തിലുള്ള നിയമങ്ങളാണ് നമ്മുടെ നാട്ടിൽ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എന്നാൽ ആളുകളാകട്ടെ, അറേബ്യൻ കൺട്രീസിലുള്ള ആളുകളാകട്ടെ, അവർ ആധുനിക മനുഷ്യരായി കൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് അവരുടെ നാട്ടിലെ നിയമങ്ങൾ ദിനം പ്രതി മാറിക്കൊണ്ടേയിരിക്കുന്നു. മാറുന്ന ജനതയ്ക്ക് മാറ്റമുള്ള നിയമം തന്നെയാണ് അനിവാര്യം എന്ന് മനസ്സിലാക്കുന്ന ഭരണാധികാരികൾ നിയമങ്ങൾ മാറി മാറി കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നു. ഇസ്ലാം പറയുന്നത്, പ്രവാചകൻ പഠിപ്പിച്ചു, പെണ്ണ് അധികാരമേൽക്കുന്ന ഏത് സമുദായവും രക്ഷപ്പെടില്ല, മുടിഞ്ഞു പോകും അത്രേ. അതുകൊണ്ടാണ് പെണ്ണിനെ അടുക്കളയുടെ അകത്തളങ്ങളിൽ കരിയിലും പുകയിലും ഒക്കെയായി അവൾ ജീവിച്ചാൽ മതി, പെറാനും പേറാനുമുള്ള ഒരു പേറുയന്ത്രമാക്കി മാത്രം സ്ത്രീയെ ഈ പൗരോഹിത്യം മാറ്റിയതിന് പിന്നിൽ അങ്ങനെയും ചില ലക്ഷ്യമുണ്ട്. എന്നാൽ ഇതാ ബംഗ്ലാദേശ് അടിമുടി മാറുകയാണ്, സ്ത്രീ മുന്നേറ്റം വളരെയധികമായി കഴിഞ്ഞു. ഇന്ന് നമുക്കറിയാം ഏത് മേഖലകളിലാണ് സ്ത്രീകൾ പ്രവർത്തിക്കാത്തത്. കഴിഞ്ഞ ദിവസം KSRTC ബസ് ഓടിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമിട്ട് സുന്ദരിയായി, എന്തുകൊണ്ട് പറ്റില്ല? എല്ലാ മേഖലകളിലും, ഫ്ലൈറ്റ് ഓടിക്കുന്ന പെണ്ണുങ്ങൾ, ട്രെയിൻ ഓടിക്കുന്ന പെണ്ണുങ്ങൾ, എല്ലാ മേഖലകളിലും സ്ത്രീകൾ അവരുടേതായ നൈപുണ്യം നേടിക്കഴിഞ്ഞ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിന്റെ ചിന്തകൾ നമ്മുടെ തലച്ചോറിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിലാണെങ്കിലും ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിലാണെങ്കിലും ഉള്ളത്. എന്നാൽ ബംഗ്ലാദേശിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഈ മരണം നടന്ന രാജ്യം, എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. ബംഗ്ലാദേശ് ലോകത്തെ ഞെട്ടിക്കുകയാണ്. ഇക്കണക്കിന് പോയാൽ 2041-ഓടുകൂടി ബംഗ്ലാദേശ് പൂർണ്ണമായും ഒരു വികസിത രാജ്യമായി മാറുമെന്നാണ് വിലയിരുത്തൽ. അതായത് പാകിസ്ഥാൻ പിച്ചയെടുക്കുമ്പോൾ വൻ കുതിപ്പിലാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിന്റെ അതിജീവന കഥയാണ് ഇന്ന് ന്യൂസിനൊപ്പം ചർച്ച ചെയ്യുന്നത്. രാജ്യങ്ങളൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴാണ് ബംഗ്ലാദേശ് ഈ രീതിയിൽ മുന്നേറുന്നത്. ബംഗ്ലാദേശിന്റെ കൂടി മാതൃരാജ്യമായിരുന്നു പാകിസ്ഥാൻ. അക്ഷരാർത്ഥത്തിൽ ഇന്ന് അവർ പിച്ചയെടുക്കുന്ന പരിതാപകരമായ അവസ്ഥയിലാണ്. ശ്രീലങ്കയിലാകട്ടെ ഒരു ചായക്ക് 240 രൂപ വരെ വില ഉയർന്ന ജനം തെരുവിലിറങ്ങി കലാപം സൃഷ്ടിക്കുന്നു. തൊട്ടടുത്ത് നിൽക്കുന്ന നേപ്പാളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഈ രീതിയിൽ നോക്കുമ്പോൾ ശരിക്കും ഒരു സാമ്പത്തിക മാജിക് തന്നെയാണ് ബംഗ്ലാദേശിൽ സംഭവിച്ചത്. ഇന്ത്യയിൽ 140 കോടി ജനസംഖ്യ ഉണ്ട് എങ്കിൽ ബംഗ്ലാദേശിൽ 16.5 കോടിയേ ഉള്ളൂ. പക്ഷേ ഇന്ത്യയുടെ മുൻനിരട്ടി ജനസാന്ദ്രതയുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. നമ്മുടെ തമിഴ്നാടിനേക്കാൾ അല്പം കൂടി മാത്രം വലുപ്പമുള്ള രാജ്യം. 16.5 കോടി ജനങ്ങൾ, ജനസാന്ദ്രത 1 സ്ക്വയർ കിലോമീറ്റർ 2650 പേർ എന്ന നിലയിലും ഇന്ത്യയിൽ 400 പേര്. ഇത്രയും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന രാജ്യമാണ് ഈ രീതിയിൽ പുരോഗമിക്കുന്നത് എന്ന് ഓർക്കണം. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയുടെ സഹായത്തോടുകൂടി ബംഗ്ലാദേശ് 1971 രൂപീകൃതമായപ്പോൾ ഹെൻറി കിസിംഗർ പറഞ്ഞത് അത് വെറും ബാസ്കറ്റ് കേസ് ആണ് എന്നാണ്. ശരിയാണ്, എണ്ണയില്ല, പ്രകൃതി വാതകമില്ല, കാര്യമായ ധാതുസമ്പത്തില്ല, ആകെ പട്ടിണിയും ദാരിദ്ര്യവും ജനപ്പെരുപ്പവും മാത്രം. പാകിസ്ഥാന്റെ അതിക്രൂരമായ അവഗണന ബംഗ്ലാദേശിന്റെ പിറവിക്ക് പോലും ഇടയാക്കി എന്ന് ഏവർക്കും അറിയാം. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട മുജീബുർ റഹ്മാനെയും അവാമി ലീഗ് പാർട്ടിയും ഭരിക്കാൻ പോലും അനുവദിച്ചിട്ടില്ല. തുടർന്ന് ബംഗാളി, നോൺ ബംഗാളി എന്ന രീതിയിൽ രാജ്യം വിഭജിക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ ആഭ്യന്തര യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഇടപെടുകയും ബംഗ്ലാദേശ് എന്ന രാജ്യം ഉണ്ടാവുകയും ചെയ്തതാണ് ചരിത്രം. 1971 ബംഗ്ലാദേശ് ഉണ്ടാകുമ്പോൾ പാകിസ്ഥാൻ ബംഗ്ലാദേശിന്റെ 70 മടങ്ങ് സമ്പന്നമായിരുന്നു. ഇന്ന് ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ 40 ഇരട്ടി സമ്പന്നമാണ്. 2030 പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ നിന്ന് കടം വാങ്ങിച്ചു തുടങ്ങുമെന്നാണ് ചില സാമ്പത്തിക വിദഗ്ധരും പറഞ്ഞിട്ടുള്ളത്. അതായത് വിഭജന കാലത്ത് അവഗണനയാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് ബംഗ്ലാദേശുകൾ പറഞ്ഞത് ശരിയാവുകയാണ്.
പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഇടയ്ക്കിടെ എടുത്തിരുന്ന വിഷയമായിരുന്നു ബംഗ്ലാദേശിന്റെ സാമ്പത്തിക പുരോഗതി. എവിടെയാണ് ബംഗ്ലാദേശിന്റെ വിജയം തുടങ്ങുന്നത്? ആദ്യ കയ്യടി ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഗുഡ് ഗവർണൻസിന് കൊടുക്കണം. അടുത്തത് സ്ത്രീ ശാക്തീകരണവും ഗ്രാമീണ ബാങ്കിങ്ങും. ഇസ്ലാമിക ആശയങ്ങളിൽ നിന്ന് മാറി ചിന്തിച്ച് സ്ത്രീകൾക്ക് ഗാർമെന്റ്സ് മേഖലയിലടക്കം കൂടുതൽ തൊഴിലെടുക്കാൻ തുടങ്ങിയതാണ് ആ രാജ്യം ഈ രീതിയിൽ മാറാൻ തുടങ്ങിയത്. നമുക്കറിയാം അഫ്ഗാനിസ്ഥാന്റെ 10 വർഷത്തിന് മുമ്പുള്ള അവസ്ഥ എന്താണെന്നും താലിബാൻകാരെ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തതിന് ശേഷമുള്ള അവസ്ഥ എന്താണെന്നും, അതായത് 10 വർഷത്തിന് മുമ്പ് ഒരിക്കൽ കൂടി താലിബാന്റെ കയ്യിലായിരുന്നു അഫ്ഗാനിസ്ഥാൻ, അതിനുശേഷം അഫ്ഗാനിസ്ഥാൻ സ്വതന്ത്രമായി, പിന്നീട് വീണ്ടും 10 വർഷങ്ങൾ കഴിഞ്ഞ് താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുക്കുന്നു, സ്ത്രീകളെ അടിച്ചമർത്തുന്നു. സ്ത്രീകൾക്ക് പെൺകുട്ടികളാണോ അവൾക്ക് വിദ്യാഭ്യാസം വേണ്ട, അവള് പുറത്തിറങ്ങണ്ട. അങ്ങനെ നമുക്കറിയാം അഫ്ഗാനിസ്ഥാൻ സ്വതന്ത്രമായിരുന്ന സമയത്ത് ജഡ്ജായിരുന്ന സ്ത്രീകൾ വരെ മണ്ണിനടിയിൽ ഒരു ഗുഹ ഉണ്ടാക്കി അതിനകത്താണ് താമസിച്ചിരുന്നത്. ആങ്കർമാർ, ഫുട്ബോളേഴ്സ്, ക്രിക്കറ്റ് കളിക്കാരെ ഇവരൊക്കെ ഭയക്കുന്നു, കാരണം ഞങ്ങള് സ്ത്രീകളാണ്, ഞങ്ങൾ അഫ്ഗാനിലായിരുന്ന സമയത്ത് ഞങ്ങൾ അങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ താലിബാൻ പിടിച്ചടക്കിയിരിക്കുന്നു അഫ്ഗാനിസ്ഥാൻ. ആ സമയത്ത് ആ മുൻനിരയിൽ പ്രവർത്തിച്ച സ്ത്രീകളെയൊക്കെ തെരഞ്ഞു പിടിച്ച് തലയ്ക്ക് വെടിവെച്ചു കൊല്ലുകയാണ് അവർ. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ ഇന്ന് ഇത്രയും വലിയ ദുരന്തവും ദുരിതവും നേരിടേണ്ടി വന്നത്. അന്നത്തിനു വേണ്ടി സ്വന്തം മക്കളെ വിൽക്കാനും കിഡ്നി വരെ മുറിച്ചു വിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് അഫ്ഗാനിസ്ഥാൻ പോകാനുള്ള കാരണം എന്തായിരുന്നു? അവരുടെ തലയല്ല വർക്ക് ചെയ്തത്, ഹൃദയമായിരുന്നു, വികാരങ്ങളായിരുന്നു അവരെ കൺട്രോൾ ചെയ്തിരുന്നത്. അക്ഷരാർത്ഥത്തിൽ ചോരയിൽ പിറന്നുവീണ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. പാകിസ്ഥാൻ ആർമിയും പ്രാദേശികമായ ജമാഅത്തെ ഇസ്ലാമിക്കാരും അത്രയേറെ കൊടിയ പീഡനങ്ങൾ ആ രാജ്യത്തോട് കാട്ടി. 400,000 ബംഗ്ലാദേശി സ്ത്രീകളെ ഇവർ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. 10,000 കൊന്നൊടുക്കി. ഇന്ത്യൻ സൈന്യം തക്ക സമയത്തിന് എത്തിയില്ലായിരുന്നുവെങ്കിൽ ജനലക്ഷങ്ങളെ പാക് സൈന്യം കൊന്നൊടുക്കുമായിരുന്നു. 1970 അവിടെയും പാകിസ്ഥാനികളെ പ്രതിരോധിക്കാനും ബംഗ്ലാദേശിനെ സഹായിക്കാനും എത്തിയത് ഇന്ത്യ എന്ന രാജ്യമായിരുന്നു. ഇതാരും മനസ്സിലാക്കുന്നു? നിങ്ങൾ കേട്ടില്ലേ പറഞ്ഞത്? ബംഗ്ലാദേശി സ്ത്രീകളെ ഇവർ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. 10,000 കൊന്നൊടുക്കി. ഇന്ത്യൻ സൈന്യം തക്ക സമയത്തിന് എത്തിയില്ലായിരുന്നുവെങ്കിൽ ജനലക്ഷങ്ങളെ പാക് സൈന്യം കൊന്നൊടുക്കുമായിരുന്നു. 1970 അവിഭക്ത പാകിസ്ഥാന്റെ ഭാഗമായിരിക്കെ ബംഗ്ലാദേശിൽ വീശിയടിച്ച ചുഴലി കൊടുങ്കാറ്റ് 500,000 ആളുകളുടെ ജീവനെടുത്തു. പാക് നേതൃത്വമാകട്ടെ രക്ഷാപ്രവർത്തനങ്ങളിൽ വലിയ താല്പര്യം കാണിച്ചില്ല. ഇത് ജനങ്ങളിൽ കടുത്ത അതൃപ്തി വളർത്തി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഷെയ്ഖ് മുജീബുർ റഹ്മാനെ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും കളഞ്ഞതോടുകൂടി രോഷമാണ് പൊട്ടി. ഈ സമയം പ്രസിഡന്റ് യാഹിയ ഖാൻ കിഴക്കൻ പാകിസ്ഥാനിൽ ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് നടത്താൻ പദ്ധതിയിട്ടു. പട്ടാളക്കാരുടെ അഴിഞ്ഞാടലിൽ പല ബംഗാളികൾക്കും ജീവനും സ്വത്തും നഷ്ടമായി. ബുദ്ധിജീവികളും വിദ്യാർത്ഥികളും പീഡിപ്പിക്കപ്പെട്ടു. 1,000,000 അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. പട്ടാള നടപടിയിൽ കൊലചെയ്യപ്പെട്ടവരുടെ എണ്ണം 30,000 മുതൽ 3,00,000 വരെയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ദിര ദുർഗയാകുന്നതും പാകിസ്ഥാനെ തോൽപ്പിച്ച് പുതിയ രാജ്യം തിരക്കുന്നത്. അതിനുശേഷം 15 വർഷത്തെ പട്ടാള ഭരണം. രാജ്യത്തെ 80% ജനങ്ങളും അന്ന് പട്ടിണിയിലായിരുന്നു. രൂക്ഷമായ ഭക്ഷ്യക്ഷാമം, പോഷകാഹാരക്കുറവിനെ തുടർന്ന് കുട്ടികളുടെ മരണം, ആരോഗ്യ വിദ്യാഭ്യാസ രംഗം തീർത്തും തകർന്ന നിലയിലും. പറയത്തക്ക നല്ല വിശേഷങ്ങളൊന്നും തന്നെ കുറെ കാലത്തേക്ക് അവിടെ നിന്ന് ആരും കേട്ടില്ല. ഇന്ന് രാജ്യം സുവർണ ജൂബിലി പിന്നീടുമ്പോൾ ബംഗ്ലാദേശ് പഴയ ബംഗ്ലാദേശ് അല്ല. ബംഗ്ലാദേശികൾ പഴയ ബംഗ്ലാദേശികളുമല്ല. പ്രതികൂല കാലാവസ്ഥയോടും വെല്ലുവിളികളോടും മല്ലടിച്ച ജനത, രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് ശേഷം ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ ഇച്ഛാശക്തിയുള്ള ഭരണകൂടത്തിന്റെ തണൽ, അഴിമതിയുടെ കറകളെ പെണ്ണൊരുത്തി ഒരുമ്പെട്ടപ്പോഴാണ് ബംഗ്ലാദേശ് ഇന്നത്തെ ബംഗ്ലാദേശ് ആയത്. അതല്ലെങ്കിൽ പെണ്ണധികാരത്തിലിരിക്കുന്ന ഒരു രാജ്യവും ഗതി പിടിക്കില്ല എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ മുറുകെ പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്നത്തെ ബംഗ്ലാദേശിനെ കാണാൻ പോലും കിട്ടുമായിരുന്നില്ല. അവർ ആധുനിക മനുഷ്യരായി, പുരോഗതിയിലേക്കായിരുന്നു അവരുടെ ചിന്തകൾ. ഉണ്ടെങ്കിലും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നു എന്ന വിമർശനം നിലനിൽക്കുമ്പോഴും ബംഗ്ലാദേശ് കൈവരിച്ച പുരോഗതി കണ്ണു തുറപ്പിക്കുന്നതാണ്. ബംഗ്ലാദേശ് രാജ്യമായി മാറിയപ്പോൾ 98% വിദേശ സഹായത്തിലാണ് അഭയം തേടിയത്. അത്രയും ഗതികെട്ട അവസ്ഥയിൽ നിന്ന് ഇന്ന് അവർ വാങ്ങുന്ന വിദേശ സഹായം കേവലം 3% താഴെ മാത്രമാണ് എന്നറിയുമ്പോൾ ആ വളർച്ചയുടെ വ്യാപ്തി മനസ്സിലാക്കാം. സ്വയം പര്യാപ്തതയിലേക്കുള്ള കുതിപ്പ്, അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയെന്നാണ് ലോകബാങ്കും ബംഗ്ലാദേശിനെ വിശേഷിപ്പിക്കുന്നത്. ചുരുക്കത്തില്, എവിടെയാണോ മനുഷ്യൻ പുരോഗതിയെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നതും പൊതുബോധത്തിൽ നിൽക്കുന്നതും ആ രാജ്യം ഗതി പിടിക്കും. ഏത് രാജ്യമാണോ മതനിയമങ്ങളുടെ നൂലാമാലകളുടെ അഗാധ ഗർത്തങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്നത്, ആ അഗാധ ഗർത്തങ്ങളിലേക്ക് തന്നെ ആയിപ്പോകും രാജ്യത്തിന്റെ പുരോഗതി. മനുഷ്യൻ ചിന്തിക്കാൻ തയ്യാറായാൽ, ഒരു മാറ്റത്തിന് തയ്യാറായാൽ മാറ്റം നമ്മുടെ കാൽ കീഴിൽ വരും. നന്ദി.